കാലിക്കറ്റ് പേർഷ്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേർഷ്യൻ പുസ്തകം സ്ഥിരമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫുഡായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് ഇത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ചിക്കൻ വെച്ചിട്ടാണ് ഇന്നത്തെ ഫുഡ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചിക്കന് പകരം മീനോ ബീഫോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ചിക്കന് നല്ല എല്ലില്ലാത്ത ചെറിയ പീസുകളായിട്ടുള്ള മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനപ്പുറം ക്യാരറ്റ് നല്ല ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ബീൻസാണ്. ബീൻസും അതേപോലെ തന്നെ നല്ലോണം ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി വേണം. ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് നമുക്കൊരു വേവിച്ചെടുക്കണം. ഒരു പാത്രത്തിലിട്ട് വേവിച്ചെടുക്കണം. ഞാൻ ചട്ടിയിലാണ് ഇതൊക്കെ വേവിക്കാൻ പോകുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് വേവിക്കണം. നേരത്തെ പറഞ്ഞ ചിക്കനും ക്യാരറ്റും ബീൻസും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് ഒരുമിച്ച് വേവിക്കണം. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് വേവിക്കുമ്പോൾ ചിക്കൻ്റെ ഫ്ലേവർ പച്ചക്കറികളിലേക്കൊക്കെ നല്ലോണം പിടിക്കും. അപ്പോൾ പച്ചക്കറിയും പൂച്ചകളും നല്ല ഇഷ്ടത്തോടെ തന്നെ കഴിച്ചോളൂ. അത് മടുപ്പ് വരാതെ അവർ കഴിക്കും. ചിക്കൻ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം വറ്റുന്നതുവരെ വേവിക്കണം. നിങ്ങൾ ഈ ഫുഡ് ഗ്രേവി ആയിട്ടാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം അതിലിരുന്നാലും കുഴപ്പമില്ല. ഞാൻ ഗ്രേവി ആയിട്ടല്ല കൊടുക്കുന്നത്, ഞാൻ പൊടിച്ചിട്ടാണ് കൊടുക്കുന്നത്. ജസ്റ്റ് കൈകൊണ്ട് പൊടിച്ചാണ് കൊടുക്കുന്നത്, കാരണം അവർക്ക് അതാണ് ഇഷ്ടം. അപ്പോൾ ചിക്കൻ നല്ലപോലെ വെന്ത് നല്ല തണുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാനിത് കൈകൊണ്ട് നല്ലോണം പൊടിച്ചെടുക്കുകയാണ്. ഇപ്പം നല്ലോണം പൊടിഞ്ഞിട്ടുണ്ട്. ഇനിയിത് ഞാൻ അവർക്ക് ഓരോ പാത്രത്തിലേക്ക് സെർവ് ചെയ്യാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ഗ്രേവി രൂപത്തിൽ അരച്ചെടുക്കാം. ഓരോ പൂച്ചക്കും ഓരോ സ്വഭാവ ഇഷ്ടങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ഏതാ ഇഷ്ടപ്പെടുകയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതെങ്ങനെ ഫുഡ് ഉണ്ടാക്കിയെന്ന് കണ്ടല്ലോ. നിങ്ങളും നിങ്ങളെ പൂച്ചയ്ക്ക് വേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റ് ആയിട്ട് ഇടുക. താങ്ക് യു.